ഏതായാലും കർഷകർക്കെതിരായ നിയമം പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചതോടുകൂടി കർഷക സമരത്തിന് ഏതാണ്ട് ഒരു അവസാനമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ചില സംഘടനകൾ. തങ്ങൾ ഇത് പൂർണ്ണമായും പാർലമെൻറ്റിൽ ഇതിൻ്റെ സംബന്ധിച്ച് തീരുമാനമായിട്ടേ പിന്മാറുള്ളൂ എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ആശിഷ് മിശ്ര ഈ സമരത്തിനിടെ കാട്ടിയ ഒരു ക്രൂരതയുടെ പേരിലാണ് മന്ത്രി ഇപ്പോൾ വട്ടം ചുറ്റുന്നത്. ലഖിംപൂർ ഖേരിയിൽ സമാധാനപരമായി കർഷക സമരം നടത്തുകയായിരുന്ന ആളുകളെ ഇദ്ദേഹവും അനുയായികളും 3 SUV-കളിലായെത്തി ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അന്ന് മരിച്ചത് 8 പേരാണ്. ഇതിൽ ഒരാൾ ഈ മന്ത്രിപുത്രൻ്റെ സംഘത്തിലുള്ളവരുടെ വെടിയേറ്റാണ് മരിച്ചതെന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ ഉത്തർപ്രദേശ് സർക്കാരാണ്, അവിടുത്തെ പോലീസാണ്, അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു അറിയില്ല. പക്ഷേ പോലീസ് ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. എന്തായാലും ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും ഈ മന്ത്രിയുടെ മകനെ, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകനെ അറസ്റ്റ് ചെയ്യാൻ എത്രമാത്രം സമയമെടുത്തു എന്ന് നമ്മൾ ആദ്യം കാണണം. ഒരു രക്ഷയില്ലാതെ അവസാനം ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിൻ്റെയും കർഷക സംഘടനയുടെ എല്ലാം തന്നെ പ്രതിഷേധം അതിരൂക്ഷമായതിനെ തുടർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാനെങ്കിലും അന്ന് ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറായത്. അന്ന് പോലീസ് പറഞ്ഞത് ഇയാളെ കിട്ടിയിട്ടില്ല, ഇയാൾ ഒളിവിലാണ് എന്നൊക്കെയായിരുന്നു. അതും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ മകനെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. പക്ഷേ അയാളെ അറസ്റ്റ് ചെയ്തു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഈ ഇയാളുടെ പിതാവായ ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്ര ഇപ്പോഴും മോദി സർക്കാരിൽ ആഭ്യന്തര സഹമന്ത്രിയെ തുടരുകയാണ്. ഇതിനെതിരെ ആദ്യം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് BJPയിലെ തന്നെ MP വരുൺ ഗാന്ധിയാണ്. സഞ്ജയ് ഗാന്ധിയുടെയും മേനകാന്ധിയുടെയും പുത്രനായ BJPയുടെ പിലിഭത്തിൽ നിന്നുള്ള MP വരുൺ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ അജയ്കുമാർ മിശ്രയെ എത്രയും വേഗം മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. കാരണം ഈ സർക്കാരിന് അല്ലെങ്കിൽ BJPക്ക് ഇയാളും പുത്രനും കൂടെ വരുത്തി വെച്ച മനക്കേട് അത് പുറക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് വരുൺ ഗാന്ധി പറയുന്നത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തരമായി ഇക്കാര്യം ഗൗരവമായി തന്നെ കണ്ട് എത്ര വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ വരുൺ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യം മുതലേ തന്നെ ഈ കർഷക സമരം ആരംഭിച്ചതു മുതൽ തന്നെ മറ്റ് BJP നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി വരുൺ ഗാന്ധി കർഷക സമരത്തിന് അനുകൂലമായൊരു നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഈ പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ വേറെയും ചില ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, 700 പേരാണ് കഴിഞ്ഞ ഈ ഒരു കാലയളവിൽ, ഒരു വർഷ കാലയളവിൽ വിവിധ രീതിയിൽ സമരവുമായി ബന്ധപ്പെട്ട് മരിച്ച് രക്തസാക്ഷികളായവർ. ചിലർ പട്ടണിയുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്, അല്ലാതെ അപകടങ്ങളിൽ മരിച്ചവരുണ്ട്, അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ 700 പേരുണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്നാണ് വരുൺ ഗാന്ധിയുടെ മറ്റൊരു ആവശ്യം. വേറൊന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത്, നമുക്കറിയാം കർഷകരുടെ ഒക്കെ പേരിൽ കർഷകരെ തീവ്രവാദി ബന്ധമെന്ന് പറഞ്ഞു, അവരുടെ സാമൂഹ്യ വിരുദ്ധ മരം നുഴഞ്ഞുകയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു, പറയാൻ ആക്ഷേപിക്കാൻ ബാക്കിയില്ലാത്ത രീതിയിലാണ് അന്ന് BJP നേതാക്കളും അവരുടെ അനുയായികളെല്ലാം നാടുനീളയും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം തന്നെ പ്രചരിപ്പിച്ചത്. ഇവരുടെയൊക്കെ പേരിൽ സമരം ചെയ്ത പാവപ്പെട്ട കർഷകരുടെ പേരിൽ കള്ളക്കേസുകൾ, അതും ജാമ്യം കിട്ടാത്ത വകുപ്പ് വരെ ചേർത്ത് ധാരാളം കേസുകൾ എടുത്തിട്ടുണ്ട്. ഈ കേസുകൾ അടിയന്തരമായി പിൻവലിക്കണമെന്നും വരുൺ ഗാന്ധി ആവശ്യപ്പെടുന്നു. എന്തായാലും വരുൺ ഗാന്ധിയുടെ ഈ ആവശ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP കേന്ദ്ര നേതൃത്വവും എങ്ങനെ കാണുമെന്ന് ഇനിയുള്ള ദിവസങ്ങൾ നമുക്കറിയാം. അതേസമയം ACC ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയും ഈ അജയ്കുമാർ മിശ്രയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ കർഷകരുടെ സമരം അവരുടെ പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ച് ഒത്തീർപ്പാകുമ്പോൾ ഇതിൽ മിന്നി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ തുടർ നടപടികളാണ്. സർക്കാർ പാർലമെൻറ്റിൽ വെച്ച് ഇക്കാര്യത്തിൽ ഇതെല്ലാം പിൻവലിക്കും എന്ന് ഉറപ്പു പറയുമ്പോഴും ഈ പ്രധാനമന്ത്രിയെയും അനുയായികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ ഇനിയും നമ്മുടെ നാട്ടിലെ കർഷക ജനത തയ്യാറായിട്ടില്ല. കാരണം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ മടിക്കാത്ത ഈ സർക്കാർ, പാർലമെൻറ്റിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള ഈ സർക്കാർ ഇക്കാര്യം പാലിക്കുമോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. എന്നാലും പ്രധാനമന്ത്രി പരസ്യമായി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞതായതുകൊണ്ട് അത് സത്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ നേതാക്കൾ. അതുപോലെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത വർഷം നടക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കിലാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഉത്തർപ്രദേശിലാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഇന്ന് ഉത്തർപ്രദേശിൽ രാജ്യത്തെ DGPമാരുടെ സമ്മേളനം നടക്കുകയാണ്. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അമിത്ഷായും പങ്കെടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം DGPമാരുടെ യോഗമെല്ലാം നടക്കുന്നത്
തലസ്ഥാനമായ ന്യൂഡൽഹി തന്നെയാണ്. പക്ഷേ ഇതാദ്യമായി ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ വെച്ചാണ് ഡി ജി പിമാരുടെ യോഗം നടത്തുന്നത്. ഡി ജി പിമാരുടെ യോഗം ലക്നൌവിൽ നടത്തി എന്ന് പറഞ്ഞതുകൊണ്ട് അതിന് വോട്ട് കിട്ടാനൊന്നും പോകുന്നില്ല, നമുക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി ഞങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം ഉത്തർപ്രദേശാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. ഇതിനെല്ലാം ഇടയിലാണ് വരുൺ ഗാന്ധിയുടെ ഉത്തർപ്രദേശിൽ നിന്നുള്ള പിലിഭത്തിലെ എം പി ആയ വരുൺ ഗാന്ധി ഇത്തരം ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ബി ജെ പിയിലെ ഒരു നേതാവും അജയ്കുമാർ മിശ്രയെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല. കാരണം അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ആഭ്യന്തര വകുപ്പാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇനിയുള്ള ഈ ദിവസങ്ങളിൽ മറ്റ് ബി ജെ പിയിലെ നേതാക്കളും വരും. കാരണം ഏതായാലും നരേന്ദ്രമോദിയും ഇത്തരത്തിൽ രാജ്യത്തോട് ക്ഷമാപണമൊക്കെ നടത്തി ക്ഷീണിച്ചിരിക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് മിക്കവാറും ഈ അജയ് മിശ്രയുടെ കാര്യത്തിലും ഒരു തീരുമാനമാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ കരുതുന്നത്.